ശാന്തി. ഒരുപാട് സഹോദരന്മാർ ഗവൺമെൻറ് എംപ്ലോയീസിനേക്കാൾ എത്രയോ കൂടുതൽ ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ബിസിനസ്സിൻ്റെ ആധാരത്തിൽ തൻ്റെ ലക്ഷ്യം കാണുകയും ജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്യുകയും തൻ്റെ ഡ്രീം റിയലിസ്റ്റിക്കാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് വലിയൊരു വിഭാഗം ബിസിനസ്മാൻമാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. ബിസിനസ് മാൻ എന്ന് പറഞ്ഞുകൂടാ, ബിസിനസ് വുമൻസും ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ബിസിനസ്സിൽ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും ബിസിനസ് തകർച്ചയിലേക്ക് പോവാതെ എപ്പോഴും നമുക്ക് വളർച്ചയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഉദാഹരണം ചൈനീസ് ബാമ്പു പോലെ. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഈ ചൈനീസ് ബാമ്പുവിൻ്റെ വിത്ത് നമ്മൾ നട്ടു കഴിഞ്ഞ ശേഷം അതിന് വിത്തിട്ട് നനയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ നാല് വർഷത്തോളം എത്ര വെള്ളമൊഴിച്ച് കൊടുത്താലും അതിന് ഒരു വിധത്തിലും മേലേക്ക് നിങ്ങൾക്ക് കാണില്ല. കുഞ്ഞു കുഞ്ഞു മുളയുണ്ടായി ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവുമായിരിക്കും, അല്ലാതെ പുറത്തേക്ക് കാണുകയില്ല. ആ സമയം അഞ്ചാമത്തെ വർഷമാകുമ്പോൾ പിന്നെ ഒരു ആറേഴ് മാസം കൊണ്ട്, ചിലപ്പോൾ ഒരു വർഷം കൊണ്ടൊക്കെ ആ മരം 100 അടി ഹൈറ്റിക്കൊക്കെ ഉയർന്നുണ്ടാവും. ഈ 4 വർഷം ഈ മരം ഒന്നും ചെയ്യാതെ വെറുതെ വിത്ത് ഭൂമിയിൽ കിടക്കുകയായിരുന്നോ? അല്ല. ആ 4 വർഷം കൊണ്ട് തനിക്ക് ആഴത്തിൽ പോകാവുന്നതിൻ്റെ മാക്സിമം ആഴത്തിൽ പോയി, എത്ര ഹൈറ്റ്സിലേക്ക് പോകേണ്ടതുണ്ടോ അത്രയും ഹൈറ്റ്സിൽ താങ്ങി നിർത്താനുള്ള ശക്തി ആർജിക്കുക എന്നുള്ളതാണ് ഈ ചൈനീസ് ബാമ്പു ചെയ്യുന്നത്. ദ സെയിം ടെക്നോളജിയാണ്, ദ സെയിം പ്രിൻസിപ്പിളാണ് ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ആ വേരുകൾ ഏതൊക്കെ തലത്തിൽ നമ്മൾ വളർത്തേണ്ടത്, അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻ്റേണൽ പ്രോപ്പർട്ടീനെ എപ്പോഴും സുരക്ഷിതത്വമാക്കി നമുക്ക് വെക്കാൻ കഴിയണം. എന്താ നമ്മുടെ ഇൻ്റേണൽ പ്രോപ്പർട്ടി? ദ മോസ്റ്റ് വാല്യുബിൾ വണ്ണാണ് നമ്മുടെ നെയിം, നമ്മളുണ്ടാക്കിയെടുത്ത ബ്രാൻഡ്. ഒരുപാട് കാലത്തെ ചെറുതായി തുടങ്ങി ഒരു പേരിട്ട് അതിന് ആ പേരിനെ വളർത്തിയെടുത്ത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് എല്ലാവർക്കും കൊടുത്തു, പലയിടത്തും നമ്മുടെ ആ ഒരു പേരിലുള്ളതായിട്ടുള്ള പ്രൊഡക്റ്റ് ഫേമസായി എല്ലാവർക്കും ഇഷ്ടമായി കഴിയുന്ന കാലത്തായിരിക്കും ആരെങ്കിലും ഒരാൾ അതേ പേരിൽ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, ഒന്നുകിൽ അതിലെന്തെങ്കിലും കള്ളത്തരം കാണിച്ചുകൊണ്ട് മാർക്കറ്റിൽ കൊണ്ടുവരും, അതല്ലെങ്കിൽ അവർ ആ പേരിനെ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഇത് ഞങ്ങളുടെ പേര് ഇവരുപയോഗിക്കുന്നു എന്ന് ക്ലെയിം ചെയ്യുന്നൊരവസ്ഥ വരിക. അങ്ങനെ ഒരു രജിസ്ട്രേഷൻ്റെ സമയത്തുണ്ടാകുന്ന ഒരു പ്രോബ്ലം കൊണ്ട് വർഷങ്ങൾ കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്ത പേരും പ്രസിദ്ധിയും ആ ഒരു സുഖവും ഒക്കെ മറ്റാർക്കോ വേണ്ടി ബലി കഴിക്കേണ്ടി വന്ന പല ബിസിനസ് സ്ഥാപനങ്ങളും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഏറ്റവും വാല്യുബിൾ ആയിരിക്കുന്ന ഇൻ്റേണൽ പ്രോപ്പർട്ടിയാണ് നമ്മുടെ നെയിം അഥവാ ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ട്രേഡ് മാർക്ക് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കണം. അതിന് അറിയുന്നതായിരിക്കുന്ന കൺസൾട്ടൻസിൻ്റെ സപ്പോർട്ട് എടുക്കുക. അതിന് കുറച്ച് പൈസ ചിലവായെങ്കിൽ അത് ചിലവായിട്ട് കണക്കാക്കരുത്. ഒരു ബിസിനസ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇതിനൊക്കെ വേണ്ടി പൈസ ചിലവഴിക്കണോ എന്ന് സംശയിക്കരുത്. അത് നിങ്ങളുടെ വേര് ഉറപ്പിക്കലാണ്. നാളെ ആർക്കും പറക്കാൻ പറ്റാത്ത വിധം നമ്മുടെ വേര് ഉറപ്പിക്കലാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മുടെ ബ്രാൻഡ് ട്രേഡ് മാർക്ക് ഉണ്ടാക്കിയിരിക്കണം. ബ്രാൻഡിനെ എപ്പോഴും സേഫാക്കി വെക്കാൻ വേണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ എംപ്ലോയീസ്, കീ എംപ്ലോയീസിനെ എപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, സംരക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞ പോലെ തന്നെ മാനസികമായിട്ട് അവർക്ക് ഫീൽ ചെയ്യണം. ഒരു ഓർഗനൈസേഷൻ വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലെ ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന സ്ഥാനങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ട് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കാനും അതിൻ്റെ അതോറിറ്റി ആയിട്ടും എനിക്കും ഇവിടെ വാല്യൂ ഉണ്ട് എന്ന് ഫീൽ ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ഓർഗനൈസേഷനിൽ തുടർന്ന് പോകണമെന്ന് തോന്നുള്ളൂ. ഞാനവിടെ വെറും എംപ്ലോയി മാത്രം എന്നൊരു ഫീല് ക്രിയേറ്റ് ചെയ്യുന്നിടത്തോളം അവർക്ക് അവിടെ തുടരാൻ തോന്നില്ല. വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തതായിട്ടുള്ള ബിസിനസ് സ്ട്രാറ്റജി, നമ്മുടെ ടെക്നിക്സ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരൊറ്റയാളെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനെ തകർക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ബിസിനസ് ഓർഗനൈസേഷനെ തകർക്കണമെന്നുണ്ടെങ്കിൽ അതിലെ കീ എംപ്ലോയീസ് ആയിരിക്കുന്ന 4-5 പേരെങ്ങ് വിലയ്ക്ക് വാങ്ങിച്ചാൽ ആ സ്ഥാപനം തകർന്നു, പിന്നെ ഇത് ഹൈറ്റ്സിലേക്ക് പോവും, അതവിടെ വളർച്ച നിന്ന് പോവും. പിന്നെ പുതിയ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാനുള്ളതായിട്ടുള്ള ഇരട്ടി റിസ്ക് ആയിരിക്കും നമുക്ക്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കീ എംപ്ലോയീസിനെ നമ്മുടെ കൂടെ നിർത്താനുള്ളതായിട്ടുള്ള പ്രൊട്ടക്ഷൻ എന്തു വേണോ അതൊക്കെ നിങ്ങൾ ചെയ്യണം. ഒരു കാര്യം ഞാൻ തുറന്നു പറയുകയാണ്, ബോണ്ട് തീർച്ചയായിട്ടും 5 വർഷത്തെ ബോണ്ട്, 4 വർഷത്തെ ബോണ്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ ബോണ്ട് കൊണ്ട് 5 വർഷമേ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഹൃദയം കൊണ്ടാണ് ബോണ്ടെങ്കിൽ ലൈഫ് ടൈം അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മുടെ എംപ്ലോയീസ് നമ്മുടെ ഫാമിലിയാണ്. ഒരു ഫാമിലി കൺസെപ്റ്റിലാണ് നമ്മുടെ കൂടെ നിൽക്കാൻ തോന്നുള്ളൂ, അല്ലെങ്കിൽ ഫാമിലി
കം ഓർഗനൈസേഷൻ രണ്ടും ലവ് ആൻഡ് ലോ ബാലൻസിങ് ആണെങ്കിലാണ് ഒരു ഓർഗനൈസേഷൻ ഒറിജിനൽ വേല് മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും എപ്പോഴും ബാലൻസ് ചെയ്യാനും മറ്റുള്ളവരുടെ വിഷമങ്ങളെ നമ്മുടെ വിഷമങ്ങളാക്കാൻ, നമ്മുടെ ലാഭങ്ങളെ അവരുടെ കൂടെ ലാഭങ്ങളാക്കി അവരുമായി ഷെയർ ചെയ്യാൻ ഒക്കെയുള്ളൊരു മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാലേ എംപ്ലോയീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എംപ്ലോയീസ് ആണ് ഒരു ഓർഗനൈസേഷൻ്റെ ശക്തി. അതുകൊണ്ട് അവരെ എപ്പോഴും ഹാപ്പിയാക്കി വയ്ക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ മറ്റൊന്ന്, മൂന്നാമത്തെ കാര്യം, നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ കൂടെ പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി. അതും അതിലെല്ലാവരും സാധാരണ ഇടയ്ക്കൊക്കെ വന്നു പോകുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. അതേസമയം അതിലുപരി ആയിക്കൊണ്ട് ഒരു നല്ല കസ്റ്റമറാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഏതൊക്കെ രീതിയിലുള്ളതായിട്ടുള്ള ബെനിഫിറ്റ്സ് കൊടുക്കാൻ പറ്റുമോ അതിനൊക്കെ കൊടുത്തുകൊണ്ട് അവരെ കൂടെ നിർത്താൻ നമുക്ക് പറ്റണം. ഞാൻ പലപ്പോഴും ഓർമ്മിക്കും, പല മാലിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവരുടെ കാർഡ് ഉണ്ടായിരിക്കും. സ്ഥിരമായി വരുന്നവർക്കൊരു കാർഡ്, ഈ കാർഡ് വന്നുകൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ശതമാനത്തിൽ കട്ട് കിട്ടും, ഇന്നെ ബെനിഫിറ്റ് കിട്ടും എന്നൊക്കെ. ആ കാർഡ് നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു കാർഡ് അവരുടെ കയ്യിൽ കിട്ടുന്നതോടെ അവർ നിങ്ങളുടെ ആ ബിസിനസ് ഓർഗനൈസേഷൻ്റെ ഒരു സ്ഥിരം കസ്റ്റമർ എന്ന് ഇൻഡയറക്റ്റ്ലി രജിസ്റ്റർ ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. നല്ലൊരു ബെനിഫിറ്റാണ്. കുറച്ച് ശതമാനം ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ അവിടേക്ക് തന്നെ വരും. അതിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമത്തെ കാര്യം, റിലേഷൻഷിപ്പ് ബെനിഫിറ്റ്സ്. അതായത് നല്ല കസ്റ്റമേഴ്സായിട്ടുള്ള ആൾക്കാർ വരുന്നെങ്കിൽ, അവർ സ്ഥിരം കസ്റ്റമറാണെങ്കിൽ, ഒരു എംപ്ലോയി അവർ വരുന്ന സമയത്ത് അവരെ അറ്റൻഡ് ചെയ്യാനുണ്ടെങ്കിൽ, അവർ വരുമ്പോഴത്തേക്കും ആ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് വരുമ്പോൾ നമുക്ക് അതൊരു സ്ഥാപനത്തിൽ പോയ പോലെ തോന്നില്ല, നമ്മുടെ ഒരു കുടുംബത്തിൽ കയറിച്ചെന്നൊരു ഫീല് വരും. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ എൻ്റെ കുടുംബത്തിൽ കിട്ടുന്ന ഒരു ഫീലിംഗ് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അവരുടെ കുടുംബത്തിലേക്ക് അഥവാ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരൂ. അവിടെ നിന്ന് മാറി വേറൊരാളെടുത്ത് പോകണമെന്ന് പറയുമ്പോൾ ഷോ അത് വേണോ, ഇവരെടുത്ത് നല്ല സുഖം നമുക്ക് അവിടെ പോകുമ്പോൾ, നല്ല പെരുമാറ്റ എന്നൊക്കെ അവരുടെ മനസ്സ് പറയും, പോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ മറ്റുള്ളവർ വിലയ്ക്ക് വാങ്ങാതിരിക്കാൻ. പിന്നെ ഇടയ്ക്കൊക്കെ അവർക്ക് ഒരു പല സ്ഥലത്ത് നമ്മൾ കാണലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഒരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പൺ ഇട്ട് അത് നറുക്കെടുത്താൽ ഒരു വർഷം ഒരു ഫാമിലിക്ക് ഒരു ടൂർ ട്രിപ്പ് നിങ്ങൾ കൊടുത്തു. നിങ്ങളുടെ ലാഭത്തിൻ്റെ ചെറിയൊരു ശതമാനമേ കൊടുക്കേണ്ടതുള്ളൂ. പക്ഷേ അത്തരം നേട്ടങ്ങൾ ആളുകളെ എപ്പോഴും നമ്മുടെ കൂടെ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കും. അതുകൊണ്ട് കസ്റ്റമർ പ്രൊട്ടക്ഷൻ, അതും നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒന്ന്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ഡാറ്റ. നിങ്ങൾക്ക് എത്രത്തോളം ഒരു സ്ഥലത്ത് നമ്മുടെ ഫേം ഡെവലപ്പ് ചെയ്യുമ്പോൾ, നമ്മുടെ ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ എത്ര കൂടുതൽ ഡാറ്റ നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രയും കൂടുതലാണ് നിങ്ങളുടെ ആ സ്ഥലത്തിന് അഥവാ എന്തെങ്കിലും കയറ്റിറക്കങ്ങൾ ഉണ്ടായാൽ പോലും ഡാറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, വീണ്ടും വളർത്തിയെടുക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് അത് സംരക്ഷിക്കാനും അത് നോക്കാനും അത് ഡീൽ ചെയ്യാനും ഒരു സ്റ്റാഫ്, ഒരു എംപ്ലോയി അതിനുവേണ്ടി നിന്നാലും കുഴപ്പമില്ല. പക്ഷേ അത്തരം കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സദാ വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഹയസ്റ്റ് ലെവലുള്ള ഒരു സിറ്റിയിൽ ഒരു ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ, അത് ക്ലോത്ത് ആയിക്കോട്ടെ, അല്ല ഗ്രോസറി ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, നിങ്ങളുടെ ആ ഓർഗനൈസ് ആ ഒരു സ്ഥലത്തെ സിറ്റിയിലെ സൂപ്പർ ആ ഒരു ഐറ്റത്തിനുള്ളിൽ നിങ്ങളായിരിക്കണം. ഇതാണ് ഒരു ബിസിനസ്സിൻ്റെ റിയൽ സ്ട്രാറ്റജി. ഈ നാല് കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നേറൂ. നിങ്ങളുടെ ബിസിനസ് ഓർഗനൈസേഷൻ നിങ്ങളുടെ നഗരത്തിലെ ഏറ്റവും നമ്പർ 1 ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓം ശാന്തി. ദിവസം തോറും ജീവിത വിജയങ്ങൾക്ക് വെളിച്ചം വീശുന്ന പുത്തൻ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യൂ. നന്ദി.